നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി പോത്ത് റോസ്റ്റിന്റെ റെസിപ്പിയാണ്. എങ്കിൽ പിന്നെ പോത്ത് റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കിയാലോ. അതിനായി കുക്കറിൽ ചെറിയ കഷ്ണങ്ങളാക്കിയ പോത്തിറച്ചി കഴുകി വൃത്തിയാക്കി ഇടുക. ഞാനിവിടെ 1/2 kg ആണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞതും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതും ഓരോ ടീസ്പൂൺ വീതം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൈകൊണ്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിലേക്ക് അല്പം വെള്ളം ചേർത്ത് കുക്കർ അടച്ചു വെച്ച് ഒരു 4-5 വിസിൽ അടുപ്പിക്കുക. നിങ്ങളുടെ പോത്തിറച്ചിയുടെ വേവനുസരിച്ച് വിസിൽ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ തേങ്ങാക്കൊത്തിട്ട് ഒന്ന് മൂപ്പിക്കുക. മൂത്ത് വരുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് അതിൻ്റെ പച്ചമണം മാറി വരുമ്പോൾ ചുവന്നുള്ളി അരിഞ്ഞതും ഒരു സവാള അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് വഴറ്റുക. ഇതിലേക്ക് കറിക്ക് ആവശ്യമായ ഉപ്പ് ഇടാം. പോത്തിറച്ചി ഉപ്പിട്ട് വേവിച്ചത് കൊണ്ട് കുറച്ച് മാത്രം ചേർക്കുക. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് ഇതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർക്കാം. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 2 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് വഴറ്റുക. പച്ചമണം മാറിയതിന് ശേഷം അതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് വഴറ്റുക. പാകമായ പോത്തിറച്ചി കുക്കർ തുറന്ന് ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്യുക. ഈ സമയത്ത് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് വെള്ളം വറ്റി വരുന്നതുവരെ വഴറ്റുക. ഒരു റോസ്റ്റ് പരുവമാകുമ്പോൾ പകുതി സവാള അരിഞ്ഞതും കുരുമുളക് പൊടിയും ചേർത്ത് കൈകൊണ്ട് നന്നായി തിരുമ്മി ഇതിലേക്ക് ചേർക്കുക. ഇത് പോത്ത് റോസ്റ്റിന്റെ രുചി കൂട്ടാൻ സഹായിക്കുന്ന ഒരു ട്രിക്കാണ്. താളിക്കാനായി ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ച് വറ്റൽമുളകും ചേർത്ത് മൂപ്പിച്ച് ഇതിലേക്ക് ഇളക്കി യോജിപ്പിക്കുക. ഫ്ലേവറിന് വേണ്ടി കുറച്ച് മല്ലിയില ഇടാം. പോത്ത് റോസ്റ്റ് റെഡി. എല്ലാവർക്കും എൻ്റെ സിമ്പിൾ റെസിപ്പീസിൻ്റെ വീഡിയോസ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. കാണാത്തവർ ഉണ്ടെങ്കിൽ വീഡിയോസ് എല്ലാം നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, മറക്കാതെ കാണണേ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. താങ്ക്